Hello friends, welcome to Swadhi Swaga Tutorials. Our next topic is phloem transport. Okay, then move on to our topic phloem transport. And phloem transport occurs from source to sink. Okay, two terms are the source and sink. Source in the singular term phloem transport. Then what do you mean by the term source? Source means it is the part of the plant which synthesizes food. Okay, food synthesize in a plant part and the source in the parenthesis, that is our leaf. Okay, leaf and a main source. Source is the part which synthesizes food. And sink. Sink means what? It is the part that need food or store food. Food avishyullad or food store in the bhagavan and the sink in the parenthesis. For example are paraya root. Root is an example for sink because root store food. Then source and sink may be reversed depending on the source and plant's need. Okay, always ee source sink leaf root alla appo any plants ne needs maarunnane anusarichittu chalappo source um sink um reverse cheyanaanu parayunnathu. Example, sugar stored in root may become source of food. Normally store cheynathu endana, it is sink aanu, but it may become source of food. Adu source aayittu maarum, aa store cheyidirikkunnathu source aayi maarum eppozhaanu, that is in early spring. And bud of tree act as sink. At that time bud of tree act as sink, that is normally store food nu parayumba sink aanu. പക്ഷെ ഈ സിങ്ക് ചെയ്തിരിക്കുന്ന ഈ റൂട്ട് ചിലപ്പം എന്തായി മാറും? സോഴ്സ് ആയിട്ട് മാറും. എന്നിട്ട് ആ ഫുഡിനെ കൊടുക്കുന്നത് ആർക്കാണ്? ബഡിനാണ്. ബഡ് ഓഫ് ട്രീ എന്നുവെച്ചാൽ ഡെവലപ്പിംഗ് പാർട്ടിലേക്ക് കൊടുക്കാം. സ്പ്രിംഗ് സീസണിലൊക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ സമയത്ത് ഇത് സോഴ്സായി മാറുന്നു, ഈ ലീഫ് ഓർ ബഡ് ലൈക്ക് പാർട്ട് എന്തായി മാറുന്നു? സിങ്ക് ആയിട്ടും മാറുന്നു. സോ ഇറ്റ് മേ ബി റിവേഴ്സ്ഡ് ഡിപ്പെൻഡിങ് ഓൺ പ്ലാന്റ്സ് നീഡ്. നെക്സ്റ്റ് പോയിന്റ്, ഫുഡ് ഇൻ ഫ്ലോയം സാപ്പ്. ദിസ് ടേം ഫ്ലോയം സാപ്പ് can be transported in any required direction. Okay, phloyathilulla food phloem sap ennu parayum, adu ed direction like venengilum kondu nammal padichana multidirectional or bidirectional ennu parayum. Just xylem is always unidirectional, that is from root to leaves, alle xylem transport. But in case of phloem sap, this transport occurs in any required direction. Phloem sap ennu paranju kaniyal endana? Phloem sap mainly contain water and the prepared food, that is sucrose and some hormones, then amino acids, etc. The next one important question, that is the pressure flow hypothesis or otherwise called mass flow hypothesis. Okay, then listen, it is a accepted mechanism used for the translocation of sugar from source to sink. ഓക്കേ, ഷുഗറിനെ സോഴ്സ് ടു സിങ്ക്, സോഴ്സ് മീൻസ് ദ പ്ലേസ് വെയർ ഇറ്റ് ഇസ് പ്രൊഡ്യൂസ്ഡ്, ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലം, സിങ്ക് എവിടെയാണോ ആവശ്യമുള്ള സ്ഥലം അല്ലേ. അപ്പോൾ ആ ഒരു സ്ഥലത്തു നിന്ന് സോഴ്സ് നിന്ന് സിങ്കിലോട്ട് ഫുഡിനെ ട്രാൻസ്ലോക്കേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന വെച്ചാൽ ഒരു ആക്സെപ്റ്റഡ് ആയ ഒരു മെക്കാനിസം ആണ് എന്ത് പ്രഷർ ഫ്ലോ എന്ന് പറയുന്നത്. ഓക്കെ, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു ഹൈപ്പോത്തസിസ് എന്ന് വേണമെങ്കിൽ പറയാം. ആൻഡ് ട്രാൻസ്ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുക, ലോങ് ഡിസ്റ്റൻസ് ട്രാൻസ്പോർട്ട് ആൻഡ് ഇറ്റ് ഒക്കേഴ്സ് ത്രൂ അവർ വാസ്കുലർ ടിഷ്യൂ. ഹിയർ ഫുഡാണ്, അപ്പോൾ ഫുഡിൻ്റെ കാര്യമായത് കാരണം എന്താണ്, ഷുഗർ എന്നൊക്കെ പറയുമ്പോൾ ഫുഡ് പ്രിപ്പയർ ചെയ്ത ഫോമാണ്. സോ ഫ്ലോയത്തിൽ കൂടെയുള്ള ട്രാൻസ്പോർട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. ദൻ ലിസൺ, ഓർഗാനിക് സബ്സ്റ്റൻസസ് മൂവ് ഫ്രം റീജിയൻ ഓഫ് ഹൈ ഓസ്മോട്ടിക് പ്രഷർ ടു ദ റീജിയൻ ഓഫ് ലോ ഓസ്മോട്ടിക് പ്രഷർ and it occurs through phloem. adana nammal ini explain cheyan povunnathu organic substance aanu, that is prepared food nu anengi parayam, adu high osmotic pressure ulla sthalam, that is high concentration to low concentration area lottaanu move cheyan povunnathu, and this process occurs through phloem. then ഓരോ സ്റ്റെപ്പും വെച്ച് ഇനി പറയുന്ന പോയിന്റ്സ് ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്, കറക്റ്റ് ശ്രദ്ധിക്കുക. ഓക്കെ, ദെൻ കൺസെപ്റ്റ് പെട്ടെന്ന് ക്ലിയർ ആവാൻ ഒരു സിമ്പിൾ ഡയഗ്രാം വെച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ആൻഡ് ഇൻ ദിസ് ഡയഗ്രാം, ദിസ് വൺ, ദിസ് ലോങ് ട്യൂബ് ലൈക്ക് സ്ട്രക്ചർ റെപ്രസെൻറ്റ് സീവ് ട്യൂബ് എലമെൻറ്റ്. ഓക്കെ, സീവ് ട്യൂബ്, ദാറ്റ് ഇസ് ദ എലമെൻറ്റ് ഓഫ് എ ഫ്ലോയം, ഫ്ലോയത്തിൻ്റെ എലമെൻ്റ് ആണ് നമുക്കറിയാം. ഓക്കെ, ആൻഡ് സീവ് ട്യൂബ് എലമെൻറ്റ്സ് ഓൾവേസ് അസോസിയേറ്റഡ് വിത്ത് അതേഴ്സ് ദിസ് മെമ്പർ, ദാറ്റ് ഇസ് കോൾഡ് വാട്ട്? കമ്പാനിയൻ സെൽസ്. This is companion cells. അല്ലെ, സീവ് ട്യൂബ് കമ്പാനിയൻ സെൽസ് ഒക്കെ ഫ്ലോയത്തിൻ്റെ എലമെൻറ്റ്സ് ആണെന്നറിയാം. അപ്പോൾ ഈ സീവ് ട്യൂബ് കമ്പാനിയൻ സെൽസിൻ്റെ അടുത്തായിട്ട് ആരുണ്ട്? ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ഭാഗം, ദാറ്റ് ഇസ് സോഴ്സ്. ഹിയർ ദ സോഴ്സ് ഇസ് ലീഫ്. ഓക്കെ, അപ്പോൾ ഇതൊരു ലീഫ് സെൽ ആണെന്ന് വിചാരിക്കാം. ഓക്കെ,
Then photosynthesis occurs in this leaf or source area and produce its food. And glucose ആണെന്ത് first form ചെയ്യുന്നത്. Glucose is prepared at the source. First എന്തിൻ്റെ ഫോമിലാണ് സിന്തസൈസ് ചെയ്യുന്നത്? ഗ്ലൂക്കോസ് ആണ് ഫോട്ടോസിന്തസിസ് നടന്നാൽ ഫോം ചെയ്യുന്ന ഫസ്റ്റ് ഫുഡിൻ്റെ ഫോം ഗ്ലൂക്കോസ്. ഫുഡ് പ്രിപ്പയർഡ് ഇൻ ദ ഫോം ഓഫ് ഗ്ലൂക്കോസ്. ബട്ട് വി നോ ഗ്ലൂക്കോസ് ഇസ് ഹൈലി സോല്യുബിൾ ഇൻ വാട്ടർ. വാട്ടറിൽ പെട്ടെന്ന് സോല്യുബിളായി പോകുന്നതാണ് എന്ത് ഗ്ലൂക്കോസ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം വയ്ക്കാനോ സ്റ്റോർ ചെയ്ത് വെക്കാനോ പറ്റാത്തൊരു ഫോം ആയത് കാരണം സഡൻലി ദിസ് ഗ്ലൂക്കോസ് ഈസ് കൺവേർട്ടഡ് ഇൻ ടു അതർ ഫോം. നെക്സ്റ്റ് വേറൊരു ഫോമിലോട്ട് മാറ്റാണ്. ദാറ്റ് ഈസ് ഇൻ ദ ഫോം ഓഫ് സൂക്രോസ്. ഓക്കെ, ഇൻസോല്യുബിൾ വാട്ടർ ഇൻസോല്യുബിൾ ഫോമായ സൂക്രോസിൻ്റെ ഫോമിലോട്ട് മാറ്റുന്നു. ഓക്കെ, ദെൻ സോഴ്സ് ഏരിയ ഫസ്റ്റ് ഫുഡ് പ്രിപ്പയർഡ് ഇൻ ദ ഫോം ഓഫ് ഗ്ലൂക്കോസ്, ദെൻ ഇറ്റ് ഈസ് കൺവേർട്ടഡ് ഇൻ ടു അനദർ ഫോം ദാറ്റ് ഈസ് കോൾഡ് സൂക്രോസ്. ക്ലിയർ? ദെൻ നെക്സ്റ്റ് സ്റ്റെപ്പ്, ദെൻ ദ സൂക്രോസ് ഈസ് മൂവ്ഡ് ഇൻ ടു കമ്പാനിയൻ സെൽസ്. ഈ സൂക്രോസ് എങ്ങോട്ട് മൂവ് ചെയ്യുന്നു? മൂവ്ഡ് ഇൻ ടു കമ്പാനിയൻ സെൽസ്. ഓക്കെ, സെൽസിൻ്റെ ഇടയിൽ എന്തുണ്ടാവും? പ്ലാസ്മോഡെസ്മാറ്റൽ കണക്ഷനൊക്കെ ഉള്ളത് കാരണം അവർക്ക് ഈസി ആയിട്ട് അതിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. സൂക്രോസ് മൂവ്ഡ് ഇൻ ടു കമ്പാനിയൻ സെൽസ് ആൻഡ് ഫ്രം ദ കമ്പാനിയൻ സെൽസ് ഇറ്റ് ഈസ് മൂവ്ഡ് ടു സീവ് ട്യൂബ് സെൽസ്. ഓക്കെ, ഫ്രം ഹിയർ ഇറ്റ് ഈസ് മൂവ്ഡ് ടു സീവ് ട്യൂബ് സെൽസ്. സോ ദീസ് ആർ സൂക്രോസ്. ഇതാണ് സൂക്രോസ് എന്ന് വിചാരിക്കാം. ഓക്കെ, ഇവിടെയുള്ള ഈ സൂക്രോസ് ഇവിടെ എത്തുന്നു, ദെൻ ഇവിടെ എത്തി. ദെൻ ആൻഡ് ദിസ് പ്രോസസ് ഒക്കേഴ്സ് ബൈ ആക്റ്റീവ് ട്രാൻസ്പോർട്ടാണ്. ഓർത്ത് വെക്കുക, ഹിയർ ദ മെത്തേഡ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് വിത്ത് യൂട്ടിലൈസിങ് എനർജി. എനർജിയൊക്കെ ഉപയോഗിച്ച് സൂക്രോസിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഓക്കെ, ദെൻ നെക്സ്റ്റ് ദിസ് ഫ്ലോയം ലോഡിംഗ്. ദിസ് പ്രോസസ് ഇസ് ആക്ച്വലി കോൾഡ് വാട്ട്? ഫ്ലോയം ലോഡിംഗ്. ഫുഡിനെ ഉണ്ടാക്കി കഴിഞ്ഞ് ഫുഡിനെ ലോഡ് ചെയ്തു അല്ലെ, നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിലേക്ക് ലോഡ് ചെയ്ത് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കില്ലേ. അതുപോലെ ഇവിടെ ഇതാണ് വെഹിക്കിൾ എന്ന് വിചാരിക്കുക, ഇതിലേക്ക് ആവശ്യമുള്ള സാധനം ഫുഡൊക്കെ ലോഡ് ചെയ്തു. ദറ്റ് ഇസ് കോൾഡ് ഫ്ലോയം ലോഡിംഗ്. ഓക്കെ, ഫ്ലോയം ലോഡിംഗ് കഴിഞ്ഞു. ദിസ് ഫ്ലോയം ലോഡിംഗ് പ്രൊഡ്യൂസേഴ്സ് എ ഹൈപ്പർ ടോണിക് കണ്ടീഷൻ ഇൻസൈഡ് ദ ഫ്ലോയം. എന്ന് വെച്ചാൽ ഈ ഫ്ലോയത്തിൻ്റെ ഈ എലമെൻറ്റ് സേവ് ട്യൂബിനുള്ളിൽ ഒരു ഹൈപ്പർ ടോണിക് കണ്ടീഷനാണ് ഉണ്ടാക്കുക. വാട്ട് ഇസ് ഹൈപ്പർ ടോണിക് കണ്ടീഷൻ? എന്തായിരുന്നു ഹൈപ്പർ ടോണിക്? വാട്ടർ ലെവൽ ലോ ആയിരിക്കും അല്ലേ, കമ്പയറിങ് ടു ഔട്ടർ മീഡിയം. പുറത്തുള്ള മീഡിയത്തിനെ നോക്കുമ്പോൾ വാട്ടറിൻ്റെ ലെവൽ കുറഞ്ഞു വരിക. എപ്പോഴാണ് വാട്ടർ പൊട്ടൻഷ്യൽ കുറയുന്നത്? വെൻ ദ എമൗണ്ട് ഓഫ് സൊല്യൂട്ട് ഇൻക്രീസസ്. ഹിയർ ദ സൊല്യൂട്ട് ഇസ് സൂക്രോസ്. ഓക്കെ, സൂക്രോസ് വന്ന് നിറയുന്നതിന് അനുസരിച്ച് അതിലെ വാട്ടർ, ഫ്രീ വാട്ടറിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. ആസ് എ റിസൾട്ട് എ ഹൈപ്പർ ടോണിക് കണ്ടീഷൻ പ്രസൻറ്റ് ഇൻസൈഡ് ദ സീവ് ട്യൂബ്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു ഹൈപ്പർടോണിക് കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഇതിനടുത്ത് നിൽക്കുന്ന ഇതാരാ? ഇയാളാണ് സൈലം. നമ്മളെ സൈലമാണ്. സൈലത്തിൽ കൂടെ എപ്പോഴും എന്താ കടന്നു പോകുന്ന? വാട്ടറിനെ മുകളിലോട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ആൻഡ് ദ സൈലം ആൻഡ് ഫ്ലോയം ഓൾസോ ഹാവ് കണക്ഷൻ. രണ്ടാൾക്കാരും തമ്മിൽ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്താണ്? പ്യുവർ വാട്ടർ മാത്രമാണല്ലോ. സൈലത്തിനുള്ളിൽ എപ്പോഴും വാട്ടറാണുള്ളത് അല്ലേ. ആൻഡ് ദിസ് ഫ്ലോയത്തിനുള്ളിൽ എന്താ ഉള്ളത്? വാട്ടർ ചെറിയ അളവിലുണ്ട്, പക്ഷെ മോസ്റ്റ് അളവിലുള്ളത് എന്താണ്? ദിസ് സൊല്യൂട്ട് എന്ന് പറയാം, ഓർ സൂക്രോസ്. അപ്പോൾ കൂടുതലുള്ള വാട്ടർ കുറവുള്ള ഈ സ്ഥലത്തോട്ട് പോകാൻ തുടങ്ങും. ഓക്കെ, സോ വാട്ടർ മൂവ് ഫ്രം സൈലം ടു ഫ്ലോയം. വാട്ടർ ഇൻ ദ അഡ്ജസൻറ്റ് സൈലം മൂവ്സ് ഇൻ ടു ഫ്ലോയം ബൈ ഓസ്മോസിസ്. ഏത് പ്രോസസ്സിൽ കൂടിയാണ്? ബൈ ഓസ്മോസിസ്. ക്ലിയർ? ദ നെക്സ്റ്റ് പോയിന്റ്, ഓസ്മോട്ടിക് പ്രഷർ ഇൻക്രീസസ് ഇൻ ദ ഫ്ലോയം ആൻഡ് ഫ്ലോയം സാപ്പ് മൂവ് ടു ദ റീജിയൻ ഓഫ് ലോ ഓസ്മോട്ടിക് പ്രഷർ. ഇറ്റ് ഈസ് അപ്പോൾ ഇവിടെ വാട്ടറും കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു അല്ലേ. ഹൈപ്പർ ടോണിക് കണ്ടീഷൻ ആയിരുന്നു, അപ്പോൾ വാട്ടർ കൂടെ വന്നു, കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. ആൻഡ് അപ്പോൾ കമ്പാരിറ്റീവ്ലി ഈ ഭാഗത്ത് എന്തായി? ഓസ്മോട്ടിക് പ്രഷർ ഹൈ ആയിട്ട് മാറും, അവിടെ ഉള്ള ഹൈ കോൺസെൻട്രേഷൻ ഏരിയ ആയിട്ട് മാറുകയാണ്. ആൻഡ് ബാക്കി റീജിയൻസ് അവർ സിങ്ക് ഏതെങ്കിലും ഭാഗത്താണ് ആവശ്യമുള്ളത് അതെന്താണ്? ലോ ഓസ്മോട്ടിക് പ്രഷർ ഏരിയ ആയിരിക്കും. സോ ഇറ്റ് മൂവ് ദിസ് ഫ്ലോയം സാപ്പ്. ഇപ്പോൾ ഫ്ലോയം സാപ്പ് എന്നാണ്. ഇനി ഇതിനുള്ളിലുള്ള കാര്യങ്ങളൊക്കെ കൂടെ പറയുന്ന പേരാണ് ഫ്ലോയം സാപ്പ്. ദാറ്റ് ഇസ് വാട്ടർ, ദെൻ സൂക്രോസ് ആൻഡ് സം ഹോർമോൺസ് ഉണ്ടെങ്കിൽ അത്, എന്തൊക്കെയാണ് അമിനോ ആസിഡ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ കൂടെ ചേർന്നിട്ട് ഫ്ലോയം സാപ്പ് എന്ന് പറയും. ദിസ് ഫ്ലോയം സാപ്പ് മൂവ് ഫ്രം ദിസ് ഹൈ കോൺസെൻട്രേറ്റഡ് ഏരിയ ടു ലോ കോൺസെൻട്രേറ്റഡ് ഏരിയ അല്ലേ, അല്ലെങ്കിൽ ലോ ഓസ്മോട്ടിക് പ്രഷറുള്ള സിങ്ക് എന്ന് പറയുന്ന ഏരിയയിലോട്ട് ഈസി ആയിട്ട് മൂവ് ചെയ്യും. ചാ അതെങ്ങോട്ടാണോ പോകേണ്ടത്, ഇവിടെയാണോ ഇനി ഏത് ഭാഗത്താണോ, ആ ഭാഗത്തേക്കൊക്കെ അത് മൂവ് ചെയ്യും. ഓക്കെ, ആൻഡ് സൂക്രോസ് മൂവ് ഔട്ട് ദ ഫ്ലോയം സാപ്പ് ഇൻ ടു ദ സെൽ. അപ്പോൾ ഒരു ഭാഗത്ത് സിങ്ക് എത്തിക്കഴിഞ്ഞാൽ ആ ഫ്ലോയം സാപ്പിൻ്റെ ഉള്ളിൽ നിന്ന് സൂക്രോസ് ഒക്കെ എന്ത് ചെയ്യുന്നു? ആവശ്യമുള്ള സെൽസിലോട്ട് മൂവ് ചെയ്യുന്നു.
and at the sink cells use sucrose by converting it into energy and starch or cellulose. അപ്പോൾ സിങ്കിൽ എത്തിക്കഴിഞ്ഞാൽ അഗെയിൻ ദ സുക്രോസ് ഈസ് കൺവേർട്ടഡ് ആൻഡ് യൂസ് എനർജി ആൻഡ് ഇറ്റ് സ്റ്റോർ അല്ലെ എക്സ്ട്രാ വരുന്ന ഫുഡ് സ്റ്റോർ ചെയ്യുന്നു ഇൻ ദ ഫോം ഓഫ് സ്റ്റാർച്ച് ഓർ സെല്ലുലോസ്. നെക്സ്റ്റ് ഈ ചാപ്റ്ററിലെ ലാസ്റ്റ് ഹെഡിംഗ് ദറ്റ് ഇസ് ഗേർട്ട്ലിംഗ് ഓർ റിംഗിങ് എക്സ്പെരിമെൻ്റ് എന്നാണ് പറയാം. ഓക്കെ, ഇറ്റ് ഈസ് എ സ്മോൾ എക്സ്പെരിമെൻ്റ്. ലിസൺ, ഇറ്റ് ഈസ് എൻ എക്സ്പെരിമെൻ്റ് ടു ഐഡൻറ്റിഫൈ ദ ടിഷ്യൂ ത്രൂ വിച്ച് ഫുഡ് ഇസ് ട്രാൻസ്പോർട്ടഡ്. ഫുഡ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ടിഷ്യൂ ഏതാണെന്ന് ഒന്നുകൂടെ പ്രൂവ് ചെയ്യാനുള്ള എക്സ്പെരിമെൻ്റ് ആണ് ഇത്, റിംഗിങ് എക്സ്പെരിമെൻ്റ് ഓർ ഗേർഡ്ലിംഗ് എക്സ്പെരിമെൻ്റ്. ജസ്റ്റ് സൈലോ ആണോ ഫ്ലോ ആണോ അതോ വേറെ ഏതെങ്കിലും ടിഷ്യൂസ് ആണോ മനസ്സിലാക്കാൻ. ദെൻ എ റിംഗ് ഓഫ് ബാർക്ക് ഇൻക്ലൂഡിങ് ദ ഫ്ലോയം ലെയർ ഇസ് റിമൂവ്ഡ് കെയർഫുള്ളി ഫ്രം ദ ട്രങ്ക് ഓഫ് എ ട്രീ. ഒരു ട്രീ ട്രങ്കാണ് അല്ല, നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു ട്രീ സെലക്ട് ചെയ്തു. ആ ട്രീ ട്രങ്ക്, ഇത് അതിൻ്റെ ട്രങ്കാണ്, ജസ്റ്റ് സ്റ്റെം അല്ലേ മെയിൻ ആയിട്ടുള്ള സ്റ്റെം. അതിൻ്റെ മുകളിൽ നിന്ന് ഒരു ബാർക്ക് പാർട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കട്ട് ചെയ്യാണ്, അതിൻ്റെ തൊലി ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. എന്താണ് എ റിംഗ് ഓഫ് ബാർക്ക് ഇൻക്ലൂഡിങ് ദ ഫ്ലോയം, ഫ്ലോയം കൂടെ ചേർത്ത് കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഇത് കട്ടിംഗ് പോയിൻറ്റ്, അപ്പോൾ കുറച്ച് ഉള്ളിലേക്കുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. അതിൻ്റെ ബാർക്ക് ദെൻ ഫ്ലോയം ഇൻക്ലൂഡ് ചെയ്തിട്ടൊക്കെ അതിനെ കട്ട് ചെയ്തു കെയർഫുള്ളി ഫ്രം ദ ട്രങ്ക് ഓഫ് എ ട്രീ. ആൻഡ് ആഫ്റ്റർ എ ഫ്യൂ വീക്സ്, അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്, ഫ്യൂ വീക്സ് ദ പോർഷൻ ഓഫ് ദ ബാർക്ക് എബൌ ദ റിംഗ് ഓൺ ദ സ്റ്റെം ബിക്കം സ്വെള്ളൻ. കുറേ ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ എന്താ സംഭവിക്കുക, ഈ റീജിയൻ്റെ മുകളിൽ വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം എന്ത് ചെയ്യുന്നു, ബിക്കം സ്വൊള്ളൻ. ഇതിങ്ങനെ ഈ ഭാഗം പിന്നെയും പിന്നെയും വലുതായി തടിച്ച് വലുതായി വരാൻ തുടങ്ങും ഈ ഒരു ഭാഗം. ഓക്കെ, ആൻഡ് ഇറ്റ് ഈസ് ഡ്യൂ ടു, അങ്ങനെ വരാനുള്ള കാരണം എന്താണ്, ഇറ്റ് ഈസ് ഡ്യൂ ടു ദ ആബ്സെൻസ് ഓഫ് ഡൗൺവേർഡ് മൂവ്മെൻ്റ് ഓഫ് ഫുഡ്. മുകളിൽ ഇപ്പോൾ ഇത് ഈ മരത ആണെങ്കിൽ, ട്രീ ആണെങ്കിൽ ഇതിൻ്റെ മുകളിലാണ് ലീഫുള്ളത്, അവിടെയാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. ആ ഫുഡ് എന്ത് ചെയ്യണം, ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ഏരിയയിൽ നമ്മൾ ഫ്ലോയം റിമൂവ് ചെയ്തു. അപ്പോൾ ഫുഡ് വന്നിട്ട് എന്ത് ചെയ്യാണ്, ഇവിടെ വരെ സ്റ്റോർ ചെയ്യാണ്, ഇതിന് താഴോട്ട് കടക്കാൻ പറ്റുന്നില്ല. സോ ഇവിടെ ഫുഡ് സ്റ്റോർ ചെയ്ത് നിൽക്കുന്നത് കാരണം ദ പോർഷൻ ഓഫ് ദ ബാർക്ക് എബൌ ദ റിംഗ് ഓൺ ദ സ്റ്റെം ബിക്കം സ്വളൻ, ഇതിങ്ങനെ വീർത്ത് വരാൻ തുടങ്ങി ഡ്യൂ ടു ദ ആബ്സെൻസ് ഓഫ് ഡൗൺവേർഡ് മൂവ്മെൻറ്റ് ഓഫ് ഫുഡ്. ഓക്കെ, സോ ഫ്രം ദ സിമ്പിൾ എക്സ്പെരിമെൻറ്റ് വി ക്യാൻ കൺക്ലൂഡ് ഫ്ലോയം ഇസ് ദ ടിഷ്യൂ വിച്ച് ഈസ് റെസ്പോൺസിബിൾ ഫോർ ദ ട്രാൻസ്പോർട്ട് ഓഫ് ഫുഡ്. ആൻഡ് ദിസ് ട്രാൻസ്പോർട്ട് ഒക്കേഴ്സ് ടുവേർഡ്സ് ദ ഡയറക്ഷൻ ഓഫ് റൂട്ട്, അല്ലെ ഒരു പ്ലാന്റിൻ്റെ റൂട്ട് ഡയറക്ഷനിലേക്കാണ് മെയിനായിട്ട് അതിൻ്റെ ട്രാൻസ്പോർട്ട് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് എക്സ്പെരിമെൻറ്റിൻ്റെ പേരാണ് ഗേർഡ്ലിംഗ് ഓർ റിംഗിങ് എക്സ്പെരിമെൻറ്റ്. ഹലോ ഫ്രണ്ട്സ്, ദെൻ അവർ ദിസ് ചാപ്റ്റർ ട്രാൻസ്പോർട്ടിംഗ് പ്ലാൻസ് ഇസ് ഓവർ ആൻഡ് ഐ ഹോപ്പ് യു ഓൾ ഗോട്ട് ദ കൺസെപ്റ്റ് ക്ലിയർലി. സോ പ്ലീസ് ഡോണ്ട് ഫോർഗെറ്റ് ടു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ദിസ് ചാനൽ. ലെറ്റ്സ് വൈൻഡ് ഫോർ ടുഡേ, സീ യു ഇൻ അവർ നെക്സ്റ്റ് ക്ലാസ്.